ഹായ് ഫ്രണ്ട്സ്, അർജുൻ എയർഗൺസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങൾക്ക് കുറച്ച് പുതിയ പ്രൊഡക്ട്സ് പരിചയപ്പെടുത്താനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കുറച്ച് റെഡ് ഡോട്ട്, അതുപോലുള്ള ZR0 റീകോയിൽ മൗണ്ടുകൾ, അതേപോലെ നമ്മുടെ എല്ലാവരും കാത്തിരുന്ന പ്രസിഹോളിൻ്റെ Np60 Draco എന്ന് പറഞ്ഞ നൈട്രോ പിസ്റ്റൺ ബ്രേക്ക് ബാരൽ മോഡൽ പിസ്റ്റൾ. അപ്പോൾ ആദ്യം നമുക്ക് ബ്രേക്ക് ബാരൽ പിസ്റ്റളിൻ്റെ ഒരു ഇത് നോക്കാം. ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം നമുക്ക് നോക്കാം. ഇതിന് നമുക്ക് ആകെ കുറച്ച് പീസുകൾ മാത്രമേ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അതൊക്കെ പ്രീ ബുക്കിങ്ങിൽ തന്നെ മാക്സിമം പിസ്റ്റളുകൾ തീർന്നു. ഇനി ഒരു 2-3 പിസ്റ്റൾസ് മാത്രമേ ബാലൻസ് ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ പിന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ പ്രസിഹോളിൻ്റെ വെബ്സൈറ്റിലെല്ലാം ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ഫീച്ചേഴ്സ് എല്ലാം നിങ്ങൾക്ക് ഡയറക്റ്റ് നോക്കി അറിയാവുന്നതാണ്. 6,999 രൂപയാണ് MRP റേറ്റ് വരുന്നത്. പക്ഷേ നമ്മുടെ അടുത്ത് ഓഫറുണ്ട്, നമുക്ക് മാക്സിമം വില കുറച്ച് ചെയ്തു തരാൻ കഴിയും. അപ്പോൾ ഇതിൻ്റെ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ പവർ സോഴ്സ് വരുന്ന നൈട്രോ പിസ്റ്റൺ ആണ്. മെക്കാനിസം ബ്രേക്ക് ബാരൽ മെക്കാനിസം, 4.5 mm കാലിബർ, വെലോസിറ്റി 420 FPS ആണ് ഇതിൻ്റെ പവർ വരുന്നത്. വെയിറ്റ് 975 ഗ്രാംസ്, ടോട്ടൽ ലെങ്ത് വരുന്നത് 325 mm ആണ്. ബാരൽ ലെങ്ത് വരുന്നത് 160 mm. ആക്ഷൻ സിംഗിൾ ഷോട്ട്. ഇതേപോലുള്ള ഒരു ഓണേഴ്സ് മാനുവലും ഒരു സാമ്പിൾ പാക്കറ്റ് മാച്ച് ഗ്രേഡ് പെല്ലറ്റും ഇത് ലോഡ് ചെയ്യാനുള്ള ഒരു ലിവറും കൂടിയാണ് ഈ ഗണ്ണിൻ്റെ ഒപ്പം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നത്. ഇതിൽ 420 FPS ആണ് കമ്പനി ക്ലെയിം ചെയ്യുന്നത്. ഇതിൻ്റെ പല വീഡിയോസും നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ കാണാവുന്നതാണ്. നമുക്ക് ഇത് ഇന്ന് തന്നെ എല്ലാം കൊറിയർ പ്രീ ബുക്കിംഗ് ആയിരുന്നു. അപ്പോൾ എല്ലാം ഗണ്ണും ഓരോരുത്തർ മേടിച്ചതുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമുക്കിന്ന് ചെയ്യാൻ കഴിയില്ല. അധികം ദിവസം വഴുകാതെ തന്നെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. നമുക്കറിയാം, നമ്മുടെ SP60 പ്രസിഹോളിൻ്റെ ആദ്യത്തെ പിസ്റ്റളായിരുന്നു. അത് പെട്ടെന്ന് മാർക്കറ്റിൽ നിന്ന് പിൻവലിച്ചു അവർ. വളരെ ആക്യുറസിയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പോൾ നൈട്രോ പിസ്റ്റൺ ആയതുകൊണ്ട് പിന്നെയും നമുക്ക് ആക്യുറസിയിൽ എന്തായാലും കുറവ് പ്രതീക്ഷിക്കണം. എല്ലാം എന്തായാലും നല്ലൊരു ഗണ്ണ് തന്നെയാണ് ഈ ഒരു വിലയിൽ. കാരണം നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു ജർമ്മൻ ഇപ്പോൾ CO2 പിസ്റ്റൾസ് ആയിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ പോലും നമുക്ക് ആക്യുറസിയിൽ ചിലപ്പോൾ ഒരു ചെറിയ മാറ്റങ്ങളൊക്കെ വരാറുണ്ട്. പക്ഷേ ഈ പ്രസിഹോളിൻ്റെ പിസ്റ്റളായാലും റൈഫിളായാലും എന്തായാലും ആക്യുറസിയിൽ ഒരു കുറവ് പ്രതീക്ഷിക്കണ്ട. നമുക്ക് അതേപോലെ 11 mm റെയിലുണ്ട്. നമുക്ക് റെഡ് ഡോട്ടോ മറ്റോ കാര്യങ്ങളോ വേണമെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാം. നമുക്ക് കോമ്പറ്റീഷന് പ്രാക്ടീസ് ചെയ്യാനും അതേപോലെ കുട്ടികൾക്കൊക്കെ ഒന്ന് ഷൂട്ടിംഗ് പഠിപ്പിച്ചു കൊടുക്കാനും പറ്റിയ ഏറ്റവും നല്ല പിസ്റ്റൾ എന്ന് തന്നെ പറയാം ഇന്ത്യൻ മെയ്ഡിൽ. ആറ് മാസം വാറണ്ടി നമുക്ക് ഈ കമ്പനി തരുന്നുണ്ട്. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത പ്രൊഡക്റ്റ് ഒന്ന് നോക്കാം. അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഒരു റെഡ് ഡോട്ട് ആണ്. നല്ലൊരു അടിപൊളി റെഡ് ഡോട്ടാണ്. നമ്മൾ കുറേ റെഡ് ഡോട്ട് സെയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഇത്രയും ക്ലാരിറ്റി ഉള്ള ഒരു റെഡ് ഡോട്ട് ആദ്യമായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ ഗാമോ, ബുഷ്ണൽ ഇതെല്ലാം സെറ്റ് ചെയ്യും, സെയിൽ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. വളരെ വിലക്കുറവിൽ നമുക്ക് കിട്ടുന്ന ഒരു റെഡ് ഡോട്ടാണ്. ഇത് വാട്ടർ പ്രൂഫാണ്, ഫോഗ് പ്രൂഫാണ്, ഷോക്ക് പ്രൂഫാണ്. ഇതിൻ്റെ എലവേഷനും വിൻറ്റേജും എല്ലാം ഇവിടെയാണ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ ലൈറ്റ് സെറ്റിങ്സ് ആണ് ഈ നമ്പേഴ്സിൽ കൊടുത്തിട്ടുള്ളത്. നമുക്ക് പല ഇതിലേക്ക് നമ്മുടെ ആഗ്രഹത്തിന് നമ്മുടെ ഇതിന് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ആ ഡോട്ട് കൺട്രോൾ ചെയ്യാം. ഇതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അത്ര ക്ലാരിറ്റിയാണ് എനിക്കിതിലൊരു ഇതായിട്ട് തോന്നുന്നത്. ഇപ്പോൾ മറ്റ് സ്കോപ്പുകളെ അപേക്ഷിച്ച് മറ്റ് റെഡ് ഡോട്ടുകളെ അപേക്ഷിച്ച് ഇതിൽ ക്ലാരിറ്റിയാണ് എനിക്ക് മികച്ചതായിട്ട് തോന്നുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം അത് കാണാൻ കഴിയുമെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. മറ്റ് റെഡ് ഡോട്ടുകളൊക്കെ കുറച്ച് ഇതിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കുറച്ച് ക്ലാരിറ്റിയിൽ കുറവാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക.